വിശദമായി നോക്കാം. സർവകലാശാലകളുടെ പേരിൽ ഗവർണർ നടത്തിയ അസാധാരണ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം സംശയിച്ച് സർക്കാർ. എന്നാൽ തൽക്കാലം ഗവർണറെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ സർക്കാർ തയ്യാറാകില്ല. കണ്ണൂർ സർവകലാശാല വിസി നിയമനത്തെ ചാൻസലർ തന്നെ ചോദ്യം ചെയ്തത് കോടതിയിലും സർക്കാരിന് തിരിച്ചടിയാകും. നേരത്തെ ആരോഗ്യ സർവകലാശാല വിസി നിയമനത്തിലും സർക്കാർ താൽപര്യം പരിഗണിക്കാതെ ഗവർണർ തീരുമാനമെടുത്തിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരുമായി വീണ്ടും ഇടയുകയാണ്. ഗവർണറുടെ അപ്രതീക്ഷിത നീക്കം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയെന്ന ഉറപ്പ്. സർവകലാശാലകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തേക്കാൾ രാഷ്ട്രീയ ഉദ്ദേശത്തോടെയുള്ള ഇടപെടലായാണ് സർക്കാർ ഇതിനെ കാണുന്നത്. സർക്കാരിന്റെ നിർദ്ദേശങ്ങളോട് യോജിപ്പില്ലെങ്കിൽ തന്റെ അധികാരം ഉപയോഗിച്ച് ഗവർണർ എന്തുകൊണ്ട് അത് തടഞ്ഞില്ലെന്ന ചോദ്യവും സർക്കാർ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. അതു ചെയ്യാതെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതും മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചതും സർക്കാർ സംശയത്തോടെയാണ് കാണുന്നത്. എങ്കിലും ഗവർണറെ വെല്ലുവിളിക്കാനോ പരസ്യമായി വിമർശിക്കാനോ സർക്കാർ തൽക്കാലം തയ്യാറാകില്ല. പകരം അനുനയിപ്പിക്കാനുള്ള വഴികൾ തുടർന്നും തേടും. കണ്ണൂർ വിസി നിയമനത്തെ ചാൻസലറായ ഗവർണർ തള്ളിപ്പറഞ്ഞത് കോടതിയിലും സർക്കാരിനെ പ്രതിരോധത്തിലാക്കും. കണ്ണൂർ വിസി നിയമന വിവാദം കൂടുതൽ തിരിച്ചടിയാകുന്നതിനു മുൻപ് തലയൂരാനുള്ള വഴികളും സർക്കാർ ആലോചിക്കുന്നതായാണ് സൂചനകൾ. അതേസമയം ഇതാദ്യമായല്ല വിസി നിയമനവുമായി ബന്ധപ്പെട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനെ ചോദ്യം ചെയ്യുന്നത്. 2019 ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറെ ഗവർണർ നിശ്ചയിച്ചതും സർക്കാർ താൽപര്യത്തിന് വിരുദ്ധമായിരുന്നു. ഡോക്ടർ മോഹൻ കുന്നുമൽ, ഡോക്ടർ പ്രവീൺലാൽ കുറ്റിച്ചിറ, ഡോക്ടർ വി രാമൻകുട്ടി എന്നിവരെയാണ് ഡോക്ടർ ബി ഇക്ബാൽ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി നിർദ്ദേശിച്ചത്. CPM നിർദ്ദേശിച്ച പ്രവീൺലാൽ കുറ്റിച്ചെറിയെ വിസിയാക്കാനായിരുന്നു സർക്കാരിന് താൽപര്യം. ഗവർണർ തെരഞ്ഞെടുത്തത് മോഹൻ കുന്നുമിളിനെയും BJP നേതൃത്വവുമായും കേന്ദ്ര സർക്കാരിലെ ഉന്നതരുമായുള്ള ബന്ധവുമാണ് അന്ന് മോഹൻ കുന്നുമിളിന് തുണയായത്. BJP താൽപര്യത്തിന് ഗവർണർ വഴങ്ങുകയായിരുന്നുവെന്ന വിമർശനം CPM കേന്ദ്രങ്ങളിൽ ശക്തമായിരുന്നു. എന്നാൽ എതിർ പ്രതികരണത്തിന് സർക്കാർ തയ്യാറായില്ല. News18 തിരുവനന്തപുരം. സമ്മേളനകാലം. CPM കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വിഷയമായി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന പൊതുചർച്ചയിൽ സർക്കാരിന്റെ പോലീസ് നയത്തിനെതിരെയും വിമർശനമുയർന്നു. 23rd പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി എരിപുരത്ത് നടക്കുന്ന CPM കണ്ണൂർ ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കും. പാർട്ടിയെയും നേതാക്കളെയും ദുരുപയോഗം ചെയ്താണ് കൊട്ടേഷൻ സംഘങ്ങൾ പണം സമ്പാദിക്കുന്നത് എന്നായിരുന്നു പൊതുചർച്ചയിലെ വിമർശനം. സ്വർണ്ണക്കടത്ത് സംഘങ്ങളിലുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ ചില നേതാക്കളുടെ സ്തുതിപാഠകരാകുന്നത് തടയുന്നതിൽ പാർട്ടിക്ക് വീഴ്ച പറ്റി. കൊട്ടേഷൻ സംഘങ്ങളുടെ പാർട്ടി ബന്ധം വലിയ തോതിൽ സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. പോലീസിൽ നിന്ന് അണികൾക്ക് നീതി ലഭിക്കുന്നില്ലെന്ന് ചിലർ തുറന്നു പറഞ്ഞു. പാനൂരിലെ ലീഗ് പ്രവർത്തകന്റെ കൊലപാതകത്തെ തുടർന്നുള്ള പോലീസ് നടപടികളിലെ അതൃപ്തിയും പ്രതിനിധികൾ പ്രകടമാക്കി. ജില്ലയിലെ സ്നേഹവീടുകളുടെ നിർമ്മാണം പൂർണ്ണ വിജയമായില്ല എന്നായിരുന്നു വിലയിരുത്തൽ. ഓരോ പ്രദേശത്തിൻ്റെയും പ്രാദേശിക കാര്യങ്ങളടക്കം ഉയർത്തിപ്പിടിക്കുന്നതിലും നല്ല മുന്നേറ്റമുണ്ടായി എന്നുള്ളതാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചത്. അതോടൊപ്പം ചില വിമർശനങ്ങളും പ്രതിനിധി സഖാക്കൾ ഉന്നയിക്കുകയുണ്ടായി. ആ വിമർശനങ്ങൾ പാർട്ടിയെ ശക്തിപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചൂണ്ടിക്കാണിച്ച നിർദ്ദേശങ്ങളാണ്. സമ്മേളനത്തിന്റെ തുടക്കത്തിൽ വഖഫ് വിവാദങ്ങളിൽ ലീഗിനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി സമാപനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിൽ ഗവർണർ ഉയർത്തിയ വിവാദങ്ങൾക്ക് മറുപടി പറയും എന്നാണ് പ്രതീക്ഷ. ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം മനോഭരത്, News18 കണ്ണൂർ. കൊന്നൂർ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച സൈനികരിൽ 4 പേരുടെ മൃതദേഹം ഇന്ന് ജന്മനാട്ടിലേക്ക് അയക്കും. ശാസ്ത്രീയ പരിശോധനയിലൂടെ മൃതദേഹം ഇന്നലെ തിരിച്ചറിഞ്ഞിരുന്നു. ലഫ്റ്റനന്റ് കേണൽ ഹർജീന്ദർ സിംഗ്, ഹർസത്പാൽ റായ്, നായ് ഗുർസേവക് സിംഗ്, ജിതേന്ദ്രകുമാർ എന്നിവരുടെ മൃതദേഹം രാവിലെ കുടുംബാംഗങ്ങൾക്ക് വിട്ടുകൊടുക്കും. ഡൽഹിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം ജന്മനാട്ടിലെത്തിക്കുക. സംയുക്ത സൈനിക മേധാവിയായിരുന്ന ബിപിൻ റാവത്ത് ഉൾപ്പെടെ 13 പേരുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തയ്യാറായേക്കും. ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ, കോക്പിറ്റ് റെക്കോർഡർ എന്നിവ പരിശോധിക്കാനുള്ള നടപടി തുടരുകയാണ്. വിദേശ സാങ്കേതിക സഹായം ആവശ്യമാണോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പ്രതികൂല കാലാവസ്ഥ, ഇറക്കുന്നതിനിടയിലെ പിഴവ്, പൊട്ടിത്തെറി തുടങ്ങിയ സാധ്യതകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അമേരിക്കയിലെ കെന്റക്കിയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 70.
മെയ്ഫീൽഡിലെ ഫാക്ടറി തകർന്ന 70 ജീവനക്കാരാണ് മരിച്ചത്. രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ച വാഹനങ്ങളും ചുഴലിക്കാറ്റിൽ തകർന്നു. ഇല്ലിനോസിലെ ആമസോണിന്റെ ഗോഡൌണിൽ 6 ജീവനക്കാർ മരിച്ചു. മരണസംഖ്യ 100 കടക്കുമെന്നാണ് അധികൃതർ കരുതുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചുഴലിക്കാറ്റുകളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം വീശിയടിച്ചത്. സിറോ മലബാർ സഭയിലെ കുർബാന ഏകീകരണം സംബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തർക്കം രൂക്ഷമാകുന്നു. ഏകീകരണം നടപ്പാക്കില്ലെന്ന് ഒരു വിഭാഗം വൈദികരും വിശ്വാസികളും വീണ്ടും പ്രഖ്യാപിച്ചു. തുടർ സമരപരിപാടികൾ ഇന്ന് തീരുമാനിക്കും. പ്രതിഷേധം കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ തിരിക്കാനാണ് പുതിയ നീക്കം. വത്തിക്കാൻ നിർദ്ദേശിച്ചാലും കുർബാന ഏകീകരണം നടപ്പാക്കില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കാര്യങ്ങൾ കൈവിടുകയാണ്. പൌരസ്ത്യ തിരുസംഘം വത്തിക്കാനെ തെറ്റിദ്ധരിപ്പിച്ചുണ്ടാക്കിയ ഉത്തരവാണ് ഇപ്പോൾ വന്നതെന്നാണ് വിമത വിഭാഗത്തിന്റെ പുതിയ വാദം. സിറോ മലബാർ സഭാ സിനഡിനോടും വത്തിക്കാനിലെ പൌരസ്ത്യ കാര്യാലയത്തോടും സമരം ചെയ്യാനാണ് അൽമായ മുന്നേറ്റത്തിന്റെ തീരുമാനം. സമരപരിപാടികൾക്ക് ഇന്ന് ചേരുന്ന യോഗം രൂപം നൽകും. കർദിനാൾ ആലഞ്ചേരിയെ ഇനി അതിരൂപതയിലെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്നാണ് വിമതപക്ഷത്തിന്റെ വാദം. അതേസമയം വിമത വിഭാഗത്തിനെതിരെ മറ്റ് വിശ്വാസികളും സംഘടിച്ചു തുടങ്ങി. ഏകീകൃത രീതിയിലുള്ള കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ന് സഭാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരി ബിഷപ്പ് ആന്റണി കരിയലിന് നിവേദനം നൽകും. വാദപ്രതിവാദങ്ങളുമായി വിശ്വാസികൾ രണ്ടുപക്ഷം ചേരുമ്പോൾ കുർബാന ഏകീകരണം സഭയിൽ പുതിയ തലവേദനകൾ സൃഷ്ടിക്കുകയാണ്. ന്യൂസ് 18 കൊച്ചി. തിരുവനന്തപുരം മംഗലപുരം കഴക്കൂട്ട മേഖല കേന്ദ്രീകരിച്ച് ഗുണ്ടാ ലഹരി മാഫിയ സംഘങ്ങളുടെ ഇടപെടൽ ശക്തമാകുന്നതിന്റെ സൂചനയാണ് ഇന്നലെ യുവാവിനെ ക്രൂരമായി വെട്ടിക്കൊന്ന സംഭവം. മേഖലയിൽ സമാന അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും പോലീസിന് ഇതുവരെ ഫലപ്രദമായി ഇടപെടാനായിട്ടില്ല. പോത്തൻകോട് യുവാവിനെ വെട്ടിക്കൊന്ന കേസിലെ പ്രതികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. കഴക്കൂട്ടം, പോത്തൻകോട്, മംഗലപുരം മേഖലകളിൽ ഗുണ്ടാ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം ഇതാദ്യമല്ല. നാടൻ ബോംബെറിഞ്ഞ് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച ശേഷം അക്രമം നടത്തുകയാണ് ഗുണ്ടാ സംഘങ്ങളുടെ പതിവ്. അടുത്തിടെ സമാന സംഭവങ്ങൾ പലതുണ്ടായിട്ടും പോലീസ് ഇടപെടൽ കാര്യക്ഷമമല്ല. ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയാണ് ഇന്നലെ പോത്തൻകോട് യുവാവിനെ ക്രൂരമായ കൊലപ്പെടുത്തിയതിന് ഇടവച്ചത്. കുപ്രസിദ്ധ ഗുണ്ട ഒട്ടകം രാജേഷും സംഘവുമാണ് അക്രമം നടത്തിയത്. CCTVയിൽ കൊലപാതകികളുടെ ദൃശ്യം വ്യക്തമായിട്ടും പോലീസിന് പ്രതികളെ പിടികൂടാനായിട്ടില്ല. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ 12 സംഘത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. കൊല്ലപ്പെട്ട സുധീഷും അക്രമക്കേസിൽ പ്രതിയാണ്. കേസിൽപ്പെട്ട് ഒളിവിൽ കഴിയുന്നതിനിടെയാണ് മറ്റൊരു ഗുണ്ടാ സംഘം സുധീഷിന്റെ കാലുകൾ വെട്ടിമാറ്റി കൊലപ്പെടുത്തിയത്. DIG സഞ്ജയ് കുമാർ ഗുരുഡിന്റെയും റൂറൽ SP PK മധുവിന്റെയും നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം തിരച്ചിൽ തുടരുന്നു. പ്രതികൾ ഉടൻ കസ്റ്റഡിയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ന്യൂസ് 18 തിരുവനന്തപുരം. PG ഡോക്ടർമാരെ പിന്തുണച്ച് ഡോക്ടർമാരും ഹൗസ് സർജൻമാരും നാളെ സമരം പ്രഖ്യാപിച്ചു. ഹൗസ് സർജൻമാർ നാളെ സൂചനാ പണിമുടക്ക് നടത്തും. അടിയന്തര സർവീസുകൾ ഒഴികെ എല്ലാ ഡ്യൂട്ടികളും ബഹിഷ്കരിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരും നാളെ മുതൽ ഡ്യൂട്ടി ബഹിഷ്കരിക്കും. OP, വാർഡ്, മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകൾ എന്നിവയാണ് ബഹിഷ്കരിക്കുക. അത്യാഹിത വിഭാഗങ്ങൾ ഒഴിവാക്കിയുള്ള PG വിദ്യാർത്ഥികളുടെ സമരം ഇന്ന് 3 ദിവസത്തിലേക്ക് കടന്നു. നിലവിൽ തന്നെ രോഗികൾ ബുദ്ധിമുട്ടിലാണ്. പല ശസ്ത്രക്രിയകളും മാറ്റിവെച്ചു. എന്നാൽ PG ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതാണെന്നും ഇനി ചർച്ചയ്ക്കില്ലെന്നുമാണ് ആരോഗ്യമന്ത്രിയുടെ നിലപാട്. മഴ മാറാതെ നിൽക്കുന്നതോടെ കോഴിക്കോട്ടെ കൊയ്യാറായ പാടങ്ങൾ വെള്ളത്തിൽ തന്നെ. മാവൂർ ഗോളിയോ റയോൺസിന്റെ കൈവശമുള്ള വയലുകളിൽ വെള്ളക്കെട്ട് തുടരുന്നതോടെ ഏക്കർ കണക്കിന് നെൽകൃഷികൾ നശിച്ചു. മാവൂർ പാടത്തെ മരക്കാർ ബാവയുടെ ഏക്കർ കണക്കിന് സുഗന്ധ നെല്ലിനങ്ങളാണ് ഇപ്പോഴും കൊയ്യാനാവാതെ വെള്ളത്തിൽ കിടക്കുന്നത്. മാവൂർ കോളിയോ റയോൺസിന്റെ കൈവശമുള്ള ഏക്കർ കണക്കിന് വയലുകളിൽ നിരവധി കർഷകർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തവണ മഴ ചതിച്ചതോടെ കൊയ്യാറായ പാടങ്ങൾ പലതും വെള്ളത്തിലാണ്. വൃശ്ചികം പടിയിറങ്ങാൻ ഇനി ദിവസങ്ങളേ ഉള്ളൂവെങ്കിലും കാറ്റും കോളും അവസാനിച്ചിട്ടില്ല. കാറ്റിലും മഴയിലും പിടിച്ചു നിൽക്കാനാവാതെ നെൽച്ചെടികൾ വീണു. മാവൂർ പാടത്ത് മരക്കാർ ബാവയുടെ സുഗന്ധ നെല്ലിനങ്ങളുടെ കൊയ്ത്തടുത്തെങ്കിലും വെള്ളമാണെങ്കും. ഔഷധഗുണമുള്ള രക്തശാലി നെല്ലിനങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലാണെങ്കിലും തൊഴിലാളികളെ ഉപയോഗിച്ച് വെട്ടിയെടുക്കുകയാണിപ്പോൾ. നെല്ലുകളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അമിതമായിട്ടില്ല, ശക്തിയായിട്ടില്ല ഇടി മിന്നൽ
വന്നിട്ട് നിൽക്കുകയാണ്. പൂക്കലകൾ നഷ്ടപ്പെട്ടതാണ് മെയിനായിട്ടുള്ള കാരണം. അതുപോലെ തന്നെ പിന്നെ കാറ്റോട് കൂടിയിട്ടുള്ള ലാസ്റ്റ് വന്ന മഴ ഈ നെല്ലുകളൊക്കെ വീഴ്ത്തിയിട്ട് പിന്നെ അങ്ങനെയും ഇതിന്റെ പൂക്കല നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അങ്ങനെ വീണതുകൊണ്ടും നെല്ല് നഷ്ടപ്പെട്ടു. ഗന്ധകശാല, ജീരകശാല, ബ്ലാക്ക് ജാസ്മിൻ, ഉമ, മട്ട ത്രിവേണി ഉൾപ്പെടെ ഏഴിനം നെല്ലുകൾ മാവൂർ പാടങ്ങളിൽ വിളയുന്നുണ്ട്. ഇത്തവണത്തെ മഴ കർഷകരുടെ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ പടർത്തുകയാണ്. കാലം തെറ്റി പെയ്ത മഴ നെൽകർഷകരെ കാര്യമായി തന്നെ ബാധിച്ചിരിക്കുന്നു. കൊയ്യാറായ പാടങ്ങൾ പലതും ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്. ലക്ഷങ്ങൾ വായ്പയെടുത്ത് കൃഷിയിറക്കിയ കർഷകരുടെ കണ്ണീർപ്പാടങ്ങളാവുകയാണ് ഈ വയലുകൾ. ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം എസ് വിനേഷ് കുമാർ, ന്യൂസ് 18 കോഴിക്കോട്. ശബരിമലയിൽ തീർത്ഥാടന കാലം. കോവിഡ് വ്യാപനം കുറഞ്ഞതോടെ ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ഭസ്മക്കുളത്തിൽ മുങ്ങിക്കുളിക്കാൻ അവസരമൊരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് ഒരു വർഷം മുൻപാണ് ഭസ്മക്കുളത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ വെള്ളം ശുദ്ധീകരിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന യന്ത്രങ്ങളും തുരുമ്പെടുക്കുകയാണ്. സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന ഭക്തർ ദർശനത്തിനുശേഷം ഭസ്മക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ശ്രീകോവിലിന് ചുറ്റും ശയന പ്രദക്ഷിണം നടത്തുകയായിരുന്നു പതിവ്. കോവിഡിനെ തുടർന്ന് ഭസ്മക്കുളത്തിലെ മുങ്ങിക്കുളിക്കലിനും ശയന പ്രദക്ഷിണത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തി. നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഭസ്മക്കുളത്തിൽ വെള്ളം നിറയ്ക്കുന്നത് ഒരു വർഷമായി നിർത്തിവച്ചിരിക്കുകയാണ്. മുങ്ങിക്കുളിക്കാൻ കഴിയാത്തതിനാൽ തീർത്ഥാടകർ ഭസ്മക്കുളത്തിന് സമീപമെത്തി ഭസ്മം ഉപേക്ഷിച്ച് മടങ്ങുകയാണ്. நாங்கள் வந்து பாரம்பரியம் முன்னோர்கள் பயன்படுத்திய சபரி சாஸ்தா நீராடிய குளம், அந்த குளத்தில் நீராடுறதுக்கு எங்களுக்கு ஒரு வாய்ப்பு கொடுத்துருந்தாங்க. இப்போ தற்காலிகமாக அதை நிறுத்தி வச்சுட்டாங்க. இதை வந்து ஓப்பன் பண்ணி விட்டால் எங்களுக்கு ஒரு நல்ல இதாக இருக்கும். எங்களுக்கு ஒரு நல்ல ஒரு സ്വാമി ദർശനം നീരാടി പോകണമെന്ന് നല്ലായിരിക്കും. കഴിഞ്ഞ ഒരു വർഷമായി ഭസ്മക്കുളത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. ഇതോടെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനു വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന യന്ത്രങ്ങളും തുരുമ്പെടുത്തു തുടങ്ങി. ഭസ്മക്കുളത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് കുളം നവീകരിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നെങ്കിലും നടപടികൾ ഉണ്ടായില്ല. ന്യൂസ് 18 സന്നിധാനം. ശബരിമലയിൽ തീർത്ഥാടന നിയന്ത്രണങ്ങളിലെ ഇളവുകളുടെ ഭാഗമായി പരമ്പരാഗത കാനന പാത തുറന്നു. നീലിമല അപ്പാച്ചിമേട് വഴിയുള്ള പാതയാണ് ഇന്ന് പുലർച്ചെ തീർത്ഥാടകർക്കായി തുറന്നുകൊടുത്തത്. നീലിമല പാതയിൽ തീർത്ഥാടകർക്കായി കുടിവെള്ള ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പമ്പാ സ്നാനത്തിനും ഭക്തർക്ക് സന്നിധാനത്തെ മുറികളിൽ തങ്ങാനും ഇന്നലെ മുതൽ അനുമതി നൽകിയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ 6.5 ലക്ഷം രൂപ ബാങ്കിലടച്ചില്ലെങ്കിൽ കിടപ്പാടം ജപ്തി ചെയ്തു പോകുമെന്ന അവസ്ഥയിലാണ് നിലമ്പൂർ മണ്ണുപ്പാടം കപ്പച്ചാലിൽ സ്വദേശിനി സുഹറാബി. രോഗിയായ ഭർത്താവും 3 കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനത്തിനായി വഴിയരികിൽ ബിരിയാണി കച്ചവടം നടത്തുകയാണ് സുഹറാബി. ഇപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ സംഖ്യ ചുരുങ്ങിയ കണ്ടെത്തുക എന്നത് വലിയ പ്രതിസന്ധിയാണ്. നിലമ്പൂർ കനോലി പ്ലോട്ടിന് മുമ്പിലെ തട്ടുകടയിലെ ബിരിയാണി കച്ചവടം കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന പ്രശ്നമല്ല സുഹറാബിക്ക് മുൻപിലുള്ളത്. 656,000 രൂപയാണ് ബാങ്കിൽ അടയ്ക്കേണ്ടത്. ബാങ്ക് ഓഫ് ബറോഡയുടെ നിലമ്പൂർ ശാഖയിൽ നിന്നും 2018 6 ലക്ഷം രൂപ വീട് നിർമ്മാണത്തിന് വേണ്ടി എടുത്തതാണ്. ജോലി ചെയ്തിരുന്ന ഹോട്ടൽ കോവിഡ് പ്രതിസന്ധിയിൽ അടച്ചതോടെ നിത്യവരുമാനം വരെ നിലച്ചു. അതോടെ തിരിച്ചടവും നിന്നു. ഈ മാസം 20-നകം പണമടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് ബാങ്ക് അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടാൽ രോഗിയായ ഭർത്താവ് സിദ്ദിഖിനെയും 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടേക്ക് പോകുമെന്ന് ഇവർക്കറിയില്ല. കൊറോണ വന്ന സമയത്ത് ഞാൻ വീട്ടിലിരിക്കലായി, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായി. അത് കഴിഞ്ഞിട്ട് പിന്നെയും അടക്കൽ തുടങ്ങി. പിന്നെയും കൊറോണ വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നത്. അതിന് ശേഷമാണ് ഞാൻ കനോലി പ്ലോട്ടിൽ ഒരു തട്ടുകട തുടങ്ങിയത്. അതുമൊന്ന് കിട്ടുന്ന ചെറിയ മിച്ചമായ വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം ജീവിച്ചു പോണത്. വേറൊരു വഴിയില്ല, ജനങ്ങളെ മുന്നിൽ ഞാൻ കൈ നിർത്തില്ല, അത് രക്ഷയില്ല എനിക്ക്. നാട്ടുകാരും കഴിയും വിധം സഹായം നൽകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രതിസന്ധി മറികടക്കാനാകില്ല. ഇപ്പോൾ ബാങ്കിൽ ഈ ജപ്തി നോട്ടീസ് വന്ന് എന്താണ് ചെയ്യുക എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് കുടുംബം നിലനിന്ന് പോകുന്ന. വീട്ടിൽ എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയിലാണ്. ജപ്തി നോട്ടീസുമായി ബാങ്ക് ഇവിടെ ജപ്തി നോട്ടീസ് ചുമലിൽ പതിച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും കിടപ്പാടം നഷ്ടമാകില്ലെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കുടുംബം. ന്യൂസ് 18 മലപ്പുറം. മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ എറണാകുളം ഷോറൂമിൽ ആർട്ടിസ്റ്റി ആഭരണ പ്രദർശനത്തിന് തുടക്കമായി. ഡിസംബർ 11 മുതൽ 19 വരെയാണ് ആർട്ടിസ്റ്റി ആഭരണ പ്രദർശനം. സ്വർണം, ഡയമണ്ട്,
അമൂല്യരത്നങ്ങൾ എന്നിവയിൽ വിദഗ്ധ കലാകാരന്മാർ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും ആർട്ടിസ്റ്റ് ഷോയുടെ ഭാഗമായുണ്ടാകും. പ്രശസ്ത ചലച്ചിത്ര താരം ഭാമ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിലെ വിദഗ്ധരായ പരമ്പരാഗത കലാകാരന്മാരുടെ പരിശ്രമ ഫലമാണ് ആർട്ടിസ്റ്റിയിൽ പ്രദർശിപ്പിക്കുന്ന ഓരോ ആഭരണവും. വ്യത്യസ്ത സംസ്കാരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന താലി ആഭരണങ്ങളിൽ പ്രദർശനം ആർട്ടിസ്റ്റ് ഷോയെ ഏറെ ശ്രദ്ധേയമാക്കി. കൂടാതെ ആഭരണ നിർമ്മാണങ്ങൾക്ക് ഉപയോഗിക്കുന്ന അപൂർവമായ മാണിക്യ മരതക രത്നക്കല്ലുകളുടെ വലിയ ശേഖരവും പ്രദർശനത്തിലുണ്ട്. രാജ്യത്തെല്ലാവരും വാക്സിൻ എടുത്ത് കോവിഡിനെ പ്രതിരോധിക്കാൻ സജ്ജരാണെന്ന് ഉറപ്പാക്കാൻ നെറ്റ്വർക്ക് 18 പ്രതിജ്ഞാബദ്ധമാണ്. അതിനുള്ള ബോധവൽക്കരണമാണ് ഫെഡറൽ ബാങ്കുമായി ചേർന്ന് നടത്തുന്ന സഞ്ജീവനി ക്യാമ്പയിൻ. ഹെൽത്ത് എക്സ്പേർട്ട് അപ്പോളോ 24/7 ഈ ദൌത്യത്തിൽ പങ്കാളിയാകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് moneycontrol.com/sanjeevani എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ചെമ്പൈ സംഗീതോത്സവം തുടരുന്നു. ചെമ്പൈ സംഗീതോത്സവത്തിന്റെ 12 ദിവസമായ ഇന്നലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം വായ്പാട്ടുകളാൽ മുഖരിതമായത് ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ, ഡോക്ടർ എസ് അശ്വതി, എ ഇ വാമന നമ്പൂതിരി എന്നിവരുടെ സംഗീത കച്ചേരികളാണ് അരങ്ങേറിയത്. വൈകുന്നേരം 7:35 മുതൽ 7:55 വരെ ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ വായ്പാട്ട് അവതരിപ്പിച്ചു. ഇടപ്പള്ളി അജിത് വയലിനും മാവേലിക്കര ആർ ബാലചന്ദ്രൻ മൃദംഗവും കടനാട് ജി അനന്തകൃഷ്ണൻ ഗഞ്ചിറയും വായിച്ച് പക്കമേളം ഒരുക്കി. ഏഴ് 7:55 മുതൽ 8:15 വരെ ഡോക്ടർ എസ് അശ്വതി സംഗീത കച്ചേരി അവതരിപ്പിച്ചു. മഞ്ജുള രാജേഷ് വയലിനും ഡോക്ടർ ജി ബാബു മൃദംഗവും എം എസ് എൻ സുധാകരൻ ഘടവും വായിച്ചു. എട്ട് 8:15 മുതൽ എ ഇ വാമനൻ നമ്പൂതിരിയുടെ സംഗീത കച്ചേരിയാണ് അരങ്ങേറിയത്. സി രാജേന്ദ്രൻ വയലിനും ഡോക്ടർ കെ ജയകൃഷ്ണൻ, കലാമണ്ഡലം ഷൈജു എന്നിവർ മുഖർശംഖും വായിച്ചു. പുരാതന കുടുംബത്തിന്റെ വകയായുള്ള അഷ്ടമി വിളക്ക് ഇന്നലെ തെളിച്ചു. ഇന്നലെ മുതൽ സ്വർണക്കോലം എഴുന്നള്ളിപ്പും ആരംഭിച്ചു. News18 ഗുരുവായൂർ. കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ ഒ പി ആരംഭിക്കുമെന്ന ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ കൂട്ടസ്ഥലമാറ്റം. ഡോക്ടർമാരെയടക്കം 20 പേരെ സ്ഥലം മാറ്റി. ഡിസംബർ ആദ്യവാരത്തോടെ മെഡിക്കൽ കോളേജ് പ്രവർത്തനം തുടങ്ങുമെന്നായിരുന്നു മന്ത്രിയുടെ ഉറപ്പ്. മെഡിക്കൽ കോളേജിൽ ഡിസംബർ ആദ്യയാഴ്ച ഒ പിയും പ്രധാന ബ്ലോക്കിന്റെ ഒന്നാം നില പൂർത്തിയാകുന്ന മുറയ്ക്ക് കിടത്തി ചികിത്സയും തുടങ്ങുമെന്നായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രഖ്യാപനം. എന്നാൽ മന്ത്രിയുടെ ഉറപ്പിനെ തൊട്ടു പിന്നാലെയാണ് ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയത്. 15 സ്റ്റാഫ് നഴ്സുമാരെയും 2 ഹെഡ് നഴ്സുമാരെയും കൊല്ലം മെഡിക്കൽ കോളേജിലേക്കാണ് സ്ഥലം മാറ്റിയത്. 3 സീനിയർ റെസിഡന്റ് ഡോക്ടർമാരെയും 1 ലാബ് ടെക്നീഷ്യനെയും സ്ഥലം മാറ്റി. 2 റേഡിയോഗ്രാഫർമാരെ നേരത്തെ തന്നെ സ്ഥലം മാറ്റിയിരുന്നു. കോവിഡിന്റെ 2 തരംഗത്തിൽ മെഡിക്കൽ കോളേജ് അക്കാദമിക് ബ്ലോക്കിൽ കോവിഡ് ചികിത്സ തുടങ്ങിയതോടെയാണ് ജീവനക്കാരെ നിയമിച്ചത്. കോവിഡ് ചികിത്സ നിർത്തിയതോടെ വർക്കിംഗ് അറേഞ്ച്മെന്റ് എന്ന നിലയിലാണ് ജീവനക്കാരെ സ്ഥലം മാറ്റുന്നത്. 50% നിയമനമെന്ന ധാരണയിൽ 273 തസ്തികകളാണ് മെഡിക്കൽ കോളേജിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. 2 സ്റ്റാഫ് നഴ്സുമാരും 1 ഹെഡ് നഴ്സും 13 ഡോക്ടർമാരും മാത്രമാണ് ഇനി മെഡിക്കൽ കോളേജിൽ ബാക്കിയുള്ളത്. കാസർകോട്ടെ ജനങ്ങളെ ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാലങ്ങളായി നമ്മൾ കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ. എന്തിനാണ് മന്ത്രി കാസർകോട്ടേക്ക് വന്നത്? എന്തിനാണ് അത്തരത്തിലുള്ള ഉറപ്പ് നൽകിയത്? അപ്പോൾ ഇനിയും നമ്മുടെ ക്ഷമ പരിശോധിക്കുവാൻ തീർച്ചയായും നമ്മൾ ആർക്കും വകവെച്ച് കൊടുത്തുകൂടാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുകിൽ കേരളത്തിൻ്റെ ഭാഗമല്ല കാസർഗോഡ് എന്ന് സർക്കാർ പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരുടെ തോന്നിവാസം അവസാനിപ്പിക്കുവാൻ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാർക്ക് സാധിക്കുമോ, അതിനുള്ള ആർജവം അവർ കാണിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. രോഗികൾക്ക് സൗജന്യമായി മരുന്ന് നൽകാൻ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമായി ധാരണയുണ്ടാക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും തുടർ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ കിട്ടാതെ ദുരിതമനുഭവിക്കുമ്പോഴാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഈ അവഗണന. News18 കാസർഗോഡ്. പക്ഷാഘാതം ശരീരത്തിന്റെ ഒരു വശം തളർത്തിയെങ്കിലും ജീവിതത്തിലും തൊഴിൽ രംഗത്തും തളരാതെ കാസർഗോഡ് മുന്നാട് ടൌണിലെ ടെയ്ലർ ദാമോദരൻ. പാന്റും ഷർട്ടുമെല്ലാം അനായാസം തയ്ക്കുവാൻ ദാമോദരന് ഒരു കൈ മാത്രം മതി. പക്ഷാഘാതം വന്ന ഇടതുകൈക്കും കാലിനും ചലനശേഷി നഷ്ടപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ 12 വിധിയെ തോൽപ്പിച്ച ജീവിതം തുന്നിച്ചേർക്കുകയാണ് മുന്നാട് ടൌണിലെ ടെയ്ലർ ദാമോദരൻ.
സൂചിയിൽ നൂൽ കോർക്കുന്നതിനും അളവ് തെറ്റാതെ തുണി മുറിക്കുന്നതിനും തയ്ക്കുന്നതിനുമെല്ലാം ഒരു കൈ മാത്രം മതി. അപ്രതീക്ഷിത വീഴ്ചയിലും തയ്യൽ ജോലി തളർച്ചയില്ലാതെ ചെയ്യുന്ന ദാമോദരൻ ഒരു ദിവസം 3 ഷർട്ടും 2 പാൻറ്റും തയ്ക്കും. 6 വർഷം പണി കിട്ടി കഴിഞ്ഞാൽ 2 ഷർട്ടും ഡെയിലി എടുക്കും. ഡെയിലി ബ്ലൗസ് ആണെങ്കിൽ 4, 5, 6 ബ്ലൗസ് അടിക്കും. പാൻറ്റ് 2 പാൻറ്റ് അടിക്കും. തുന്നൽ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനം 99 വയസ്സുള്ള അമ്മ കല്യാണി അടക്കമുള്ള 4 കുടുംബത്തിന്റെ ജീവിതാശ്രയം കൂടിയാണ്. 2009 ഗൾഫിൽ ജോലി ചെയ്യവെയാണ് രക്തസമ്മർദ്ദം കൂടി ഇദ്ദേഹത്തിന്റെ ഇടത് കൈയും കാലും തളർന്നുപോയത്. News18 കാസർഗോഡ്. കോവിഡിന് ശേഷം പ്രാദേശിക കായിക രംഗമുണരുന്ന കാഴ്ചയാണ് പാലായിലുള്ളത്. 2 വർഷമായി നിർത്തിവെച്ച ജില്ലാ അത്ലറ്റിക് മീറ്റ് വിജയകരമായി പൂർത്തിയായി. സ്കൂൾ തുറന്നതിന് പിന്നാലെ മത്സരങ്ങളിൽ പങ്കെടുക്കാനായ സന്തോഷത്തിലാണ് കുട്ടികളും. കേരളത്തിന്റെ സ്വന്തം കായിക മേളകൾ വീണ്ടും സജീവമാകുകയാണ്. കോട്ടയത്ത് ജില്ലാ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്തത് 740 താരങ്ങൾ. തീർച്ചയായിട്ടും ഉണരുകയാണ്. പണ്ടത്തെ ഇതില്ലെങ്കിലും നന്നായിട്ട് ഉണരുകയാണ്. ഇത് മീറ്റ് ചെയ്യുന്നതിനൊപ്പം ഗവൺമെൻറ് ഗ്രേസ് മാർക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. അവർ പറയുന്ന കാര്യമാണ്, ഇവിടെ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നില്ലല്ലോ, മറ്റേ ഗെയിംസ് നടക്കുന്നില്ലല്ലോ, നടന്നതിന് അമച്ചർ നടത്തില്ല, അതുകൊണ്ടും വെച്ച് കൊടുക്കണം. ദ്രോണാചാര്യ കെ പി തോമസ് പരിശീലനം നൽകിയ പൂഞ്ഞാർ ശ്രീമൂലവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിനാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. 2nd സ്ഥാനം പാലാ അൽഫോൺസ് അക്കാഡമി നേടി. മൂന്ന് ദിവസം നീണ്ടു നിന്ന ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. News18 കോട്ടയം. പഴയ കായിക താരത്തിന്റെ മികവ് 3 പതിറ്റാണ്ടിന് ശേഷവും ചോർന്നു പോയിട്ടില്ലെന്ന് തെളിയിച്ചു മന്ത്രി ചിഞ്ചുറാണി. ഭരണത്തിൽ മാത്രമല്ല സ്പോർട്സ് ട്രാക്കിലും അതേ വേഗമുണ്ട് ഈ മുൻ കായിക താരത്തിന്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് ഗെയിമിലാണ് മന്ത്രി ചിഞ്ചുറാണി ഒരിക്കൽ കൂടി ജേഴ്സി അണിഞ്ഞത്. കൊല്ലത്തെ കോളേജ് പഠനകാലത്ത് ട്രാക്കിൽ വേഗത്തിന്റെ തീപ്പൊരിയായ ആ പഴയ കായിക താരം വീണ്ടും അതേ മൈതാനത്ത് ഒരിക്കൽ കൂടി മികവുള്ള ഓട്ടക്കാരിയായി. പരിശീലനം മുടങ്ങി പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് മൈതാനത്തെത്തിയതെങ്കിലും പഴയ കായിക ശോഭ കെട്ടുപോയിട്ടില്ലെന്ന് മന്ത്രി തെളിയിച്ചു. 30 വർഷം മുൻപാണ് ഒടുവിൽ മന്ത്രി ചിഞ്ചുറാണി ഓട്ടമത്സരത്തിൽ പങ്കെടുത്തത്. ഇക്കുറി വിവിധ പ്രായത്തിലുള്ള കായിക താരങ്ങൾക്കൊപ്പം 100 മീറ്റർ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് ആദ്യ 3 മന്ത്രി ഫിനിഷ് ചെയ്തു. ഈ ഗ്രൗണ്ടിൽ തന്നെ 3000 കിലോമീറ്റർ 5000 കിലോമീറ്റർ ഓടിയ ഒരു വ്യക്തിയാണ്. ആൾ ഇന്ത്യയിൽ 5000 പോയി ഞാൻ ഓടി ഫസ്റ്റ് വന്നത് NCC നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡിൽ. അപ്പോൾ ഇപ്പോൾ ഒരു അനുഭവം പോലെ എനിക്കൊരു ആവേശം തോന്നി. എൻ്റെ കൂട്ടുകാരെല്ലാം ഈ മീറ്റിന് ഇറങ്ങുന്നു, അപ്പോൾ അവരോടൊപ്പം ഒന്ന് ഇറങ്ങണം. പ്രാക്ടീസ് ഇല്ലായിരുന്നു. മന്ത്രി എന്ന നിലയ്ക്ക് കഴിഞ്ഞ 6 മാസവും വാഹനത്തിൽ തന്നെ ആയിരുന്നു യാത്ര. രാവിലെ ഓട്ടോ നടത്തിയൊന്നും ഇല്ലായിരുന്നു. രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞില്ലായിരുന്നുവെങ്കിൽ കായിക മികവിലൂടെ ജോലി സമ്പാദിക്കുമായിരുന്നുവെന്ന് മന്ത്രി. അന്തർ സർവകലാശാല മത്സരത്തിൽ ദേശീയ തലത്തിൽ പങ്കെടുത്തിട്ടുണ്ട് ചിഞ്ചുറാണി. എനിക്കൊരു ജോലിയായിരുന്നു, ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഒരു മന്ത്രിയായി, നമ്മളൊന്നും വിചാരിക്കാതെ ഒരു മന്ത്രിയായി. ഈ ഫീൽഡിനോട് ഇപ്പോഴും വലിയ സ്നേഹമാണ്. നമ്മൾ വരാറുണ്ട്, പഴയ ആൾക്കാരെ കാണാറുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതെല്ലാം നമ്മൾ ചെയ്യും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും തന്റെ പ്രതിസന്ധി നിറഞ്ഞ കുട്ടിക്കാലത്ത് കൈവരിച്ച കായിക നേട്ടങ്ങളെ കുറിച്ച് ഏറെ വികാരപരമായി ചിഞ്ചുറാണി പല വേദികളിൽ പറഞ്ഞിരുന്നു. ഭരണത്തിരക്കുകൾക്കിടയിൽ കായിക ഇനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ലെന്ന സ്വകാര്യ വിഷമവും മന്ത്രി മറച്ചുവെക്കുന്നില്ല. News18 കൊല്ലം. മോർണിംഗ് ന്യൂസ് പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം .news18.com.